സബീഷ് കുറ്റിപ്പാലയുടെ 1001 കവിതകൾ ഭാഗം 41. താന്ത്രികൻ. വചനങ്ങളായിരുന്നു ഉറഞ്ഞു തുള്ളിയത്, ആളിക്കത്തിയത് രോഷാഗ്നിയിൽ. ചിതറിത്തെറിച്ച വാക്കുകളുടെ ഉടയാത്ത ചില്ല് കഷ്ണങ്ങളായിരുന്നു. ചില്ല് താഴെ വീണുടഞ്ഞത് അറിയാതെയായിരുന്നു. ശിഥിലമാണെന്നറിഞ്ഞിട്ടും ചോര കിണിഞ്ഞത് ആഴത്തിൽ മുറിവേറ്റത് കൊണ്ടായിരുന്നില്ല, തളർന്നുപോയ ലോകത്തെക്കുറിച്ച് ഓർത്തായിരുന്നു. സ്ഫടികം തിളക്കമേറെയില്ലായിരുന്നു, ഉള്ളിൽ വിളങ്ങി നിന്നതായിരുന്നു. പുറത്തേക്കൊഴുകി തൂവെള്ള പ്രതലത്തിൽ കണ്ണാടി പോലെ നിഴലുകളെ ഗർഭം ധരിച്ചത്. ചെരുപ്പ് നീന്തി തുടിക്കാൻ അറിയാമായിരുന്നു, എന്നിട്ടും അകപ്പെട്ടത് അരഞ്ഞു പോകേണ്ട പാതകളിലായിരുന്നു. ഷൂസ് ഉടലാകെ മൂടി പുതച്ചതല്ല, മൂക്കുന്നടച്ച് ഉടലാകെ ഊതിപ്പെരുപ്പിച്ച് സ്വാതന്ത്ര്യങ്ങളെ കണ്ണീരുമുക്കി ജന്മങ്ങളിലൂടെ യാത്ര ചെയ്തപ്പോഴായിരുന്നു. തെങ്ങ് നീണ്ടു മെലിഞ്ഞതായിരുന്നില്ല, വേരിറങ്ങി അടിയുറച്ചു പോയ വിശ്വാസങ്ങൾക്ക് വഴിമാറിക്കൊടുത്തത്. തേങ്ങ ആകാരം കൊണ്ട് ഗാംഭീര്യനായിരുന്നു. കാറ്റൊന്ന് ചിരിച്ചു തുള്ളിയപ്പോൾ വെറുതെ താഴേക്ക് വീണതാണ് കരച്ചിലിൻ്റെ വക്കോളം എത്തിച്ച മഴ പോലും അമ്പരന്നു പോയത്. മാവ് ഉറുമ്പുകളായിരുന്നു ദേഹത്താകമാനം. വേദനകൾ പൂത്തത് കണ്ണീര് കൊണ്ട് അഭിഷേകം ചെയ്തപ്പോൾ ഒടുവിലൊരു മരണക്കുറിപ്പിന് അവസാനമാകുവാൻ ജന്മമൊടുക്കേണ്ടി വന്നു. മാങ്ങ പൂത്തു നിന്നതായിരുന്നു ആദ്യ കുഞ്ഞിലേക്കൊരു പിറവിയെടുത്തത്. വലുതായപ്പോഴോ രുചിക്കൊത്തൊരു വില പോലും ഇല്ലാത്തവരായി മാറി. മുറ്റം നോവിച്ചതാണെൻ്റെ ഹൃദയം. വിത്തെറിഞ്ഞ് രോദനങ്ങൾക്ക് മുളപാകി തേങ്ങുമ്പോഴായിരുന്നു തുടച്ചു വൃത്തിയാക്കി മലിനതകളെ വീണ്ടും പുറത്തേക്കെറിഞ്ഞത്. വൃത്തി ഉറങ്ങുന്നവരിലല്ല, ഉറക്കം നടിച്ച് മാലിന്യങ്ങളെ മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ് ദുഃഖത്തെയോർത്ത് പഴിചാരി ജീവിതം തകർത്ത് കളയുന്നത്. മിന്നാമിന്നി തിളങ്ങിയതെന്നും രാത്രികളിലായിരുന്നു. ഇരുൾ വന്ന് മൂടുമ്പോഴും ഒരു തുള്ളി വെട്ടത്തിൻ്റെ നുറുങ്ങുമായി ഉയരങ്ങളിൽ പാറിപ്പറന്ന് അത്യുന്നതങ്ങളിൽ വിരാജിക്കുന്നത്. ചീവീട് മൂടിപ്പറന്നതായിരുന്നു. ഇരുളിനോട് ചെയ്ത തെറ്റ് കാഴ്ചകൾക്ക് രോദനമായത് വെളിച്ചത്തിൻ്റെ തടക്കത്തിൽ ഉറക്കത്തെ കുഴിച്ചു മൂടിയപ്പോഴായിരുന്നു. കഴുകൻ കടലിനെ കീറി മുറിച്ചായിരുന്നു ആദ്യത്തെ യാത്ര. തിരകളെ ആലിംഗനം ചെയ്യാതെ തീരം വിട്ടകന്നു പോയ നോവുകളെ പറക്കിയെടുത്തായിരുന്നു പ്രായശ്ചിത്തം ചെയ്തത്. പരുന്ത് റോന്തു ചുറ്റുന്നതിലായിരുന്നു ഹരം. തോക്കുകൾക്ക് ചാരക്കണ്ണുകളുണ്ടെന്ന് തെറ്റിദ്ധരിച്ചത് പറന്ന് ആകാശച്ചൊഴികളെ പ്രണയിച്ചപ്പോഴാണ്. ഈച്ച മലിനതകളെ ആഹാരമാക്കിയത് വിശപ്പ് കൊണ്ടായിരുന്നില്ല, കത്തി അമരേണ്ട ചർമ്മഗീതം പാടി സ്വയം ഉരുകിത്തീരാൻ ആയിരുന്നു വിധിയെന്നറിഞ്ഞിട്ടായിരുന്നു. മെഴുകുതിരി ഉരുകിത്തീരാനായിരുന്നില്ല ജനിച്ചത്. ഉടലുകളിൽ നോവേറ്റ് മനമാകെ കരച്ചിൽ കരിപുരണ്ട് ദേഹത്തെ പൈതൃകങ്ങളിൽ കാത്തു സൂക്ഷിക്കാനായിരുന്നു. തൂവാല വർണ്ണചിത്രങ്ങൾ തുന്നിച്ചേർത്തതായിരുന്നില്ല, നാരിനുള്ളിൽ ഹൃദയം കോർത്ത് നൽകിയതിനാലാണ് സമ്മാനിതമായത്. പട്ട് തിളക്കത്തിലായിരുന്നു ധന്യത, പരിപൂർണതയിലെത്തിയത് ഈടിൻ്റെ ആഴത്തിൽ. വൈദ്യുതി ഉഗ്രമായൊന്ന് തുളുമ്പി, ഉച്ചത്തിലൊന്ന് തുമ്മി ചിരിച്ചു തുള്ളിയ വികാരങ്ങളെ ചരമഗീതമാക്കി മാറ്റിയത്. ദൃശ്യൻ നിഴൽ ഒറ്റുകൊടുത്തപ്പോഴാണ് ആത്മഹത്യ ചെയ്യാതെ കാഴ്ചകൾക്ക് ചിരി നൽകി അപഹാസ്യമാക്കി തീർത്തത്. അദൃശ്യൻ ഉറങ്ങാതെ കിടന്നപ്പോഴാണ് കണ്ണുകൾക്ക് വിശ്രമം ലഭിച്ചത്. നിറയെ കാഴ്ചകളുണ്ടായിരുന്നിട്ടും കാണാതെ പോയത് അന്ധത ബാധിച്ച മനസ്സുകൊണ്ടായിരുന്നു. മേശ നിറയെ ഭക്ഷണമായിരുന്നു, നെഞ്ചിലാകെ വിളമ്പിയത് ഹൃദയം കൊണ്ടായിരുന്നു. എന്നിട്ടാണ് രുചിയില്ലാഞ്ഞിട്ടും വയറു നിറയെ കനലിരിച്ചത്. സൽക്കാരം കണ്ണുകൾ തുളുമ്പിയത് ദുഃഖം കൊണ്ടായിരുന്നില്ല, കൈകൂപ്പിയത് കൊണ്ടായിരുന്നു മനസ്സുകൾ ഇത്രയും അടുത്തുപോയത്. കുപ്പി നീളൻ കഴുത്തുമായി പിറന്നത് ഹൃദയം കവരാനായിരുന്നില്ല, അളവറ്റ സ്നേഹത്തിൻ്റെ നൈർമല്യം അറിഞ്ഞത്